ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വാട്ടർ ചില്ലറിൻ്റെ FCU യൂണിറ്റാണിത്. ഇതിൻ്റെ ഫിൽട്ടർ, അതിൻ്റെ സർവീസ് ലൈൻ, ഇത് റിട്ടേൺ ലൈൻ, ഇവിടെയാണ് നമ്മുടെ കൺട്രോൾ വാൾവ് വരുന്നത്. ഈ വാൾവ് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു വാട്ടർ, അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഇൻസുലേഷൻ മൊത്തം അഴിച്ച് ക്ലീൻ ചെയ്ത് രണ്ടാമത് ഇൻസുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ലീക്കൊക്കെ കാണുകയാണെങ്കിൽ ഒരുപാട് പഴകിയ സാധനമായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇൻസുലേഷനൊക്കെ പോയി കാണും. അപ്പോൾ ഇൻസുലേഷൻ നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ പുതുതായിട്ട് ടാപ്പ് ചെയ്ത് വെക്കണം, ഇൻസുലേഷൻ ചെയ്തിട്ട്. സർവീസ് വാൾവ് വളരെ സിമ്പിളാണ്, ആൾക്കാർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കയ്യിനെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് നമ്മുടെ സർവീസ് വാൾവ്. ഈ വാൾവ് നമ്മളിവിടെ ഇതിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മുകളിൽ നിന്ന് പ്രസ് ചെയ്തിട്ട് കൈനെ കൊണ്ട് സിമ്പിളായി തിരിച്ച് ടൈറ്റ് ചെയ്യാം. അതായത് ഇവിടെ പ്രസ് ചെയ്ത് ഇത് സിമ്പിളായി നമുക്ക് തിരിച്ച് കൈനെ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടുത്ത വീഡിയോ ഞാൻ അടുത്ത ഇതിൽ ഇട്ടുതരാം. ഇതുപോലെ ഇൻസുലേഷനൊക്കെ ലീക്കൊക്കെ മാറ്റി നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടി. ഇവിടെയും ലീക്ക് ഉണ്ടായിരുന്നതൊക്കെ ഞാൻ അഴിച്ചിട്ടുണ്ട്.